ഞങ്ങൾ ഓൾമോസ്റ്റ് കുറച്ച് റൈഡിലൊക്കെ കയറിയിട്ട് പൂളിൽ ഇറങ്ങാൻ പോവാണ്. സ്നേഹിക്ക് ആദ്യമേ ഇറങ്ങിയപ്പോൾ തന്നെ ഭയങ്കര ചമ്മലായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഒരു ഇതുണ്ടായിരുന്നു. പിന്നെ ഞങ്ങൾ ഇറങ്ങിക്കഴിഞ്ഞപ്പോൾ ഭയങ്കര ത്രില്ലായിരുന്നു എല്ലാവർക്കും. ഇഹാനെ പിടിച്ചിട്ട് കിട്ടുന്നില്ലായിരുന്നു. Yes. Come on, Ramesh. Okay. Come on. Come on, partner. Come on. Go. Come on. How are you? Come on, pore. Va. Record. Get video record. Continue record. Come on, camera. I even the Ponga telling you. Forgot to follow. Okay. അതുപോലെ തത്തുപോകും ഇങ്ങനെ പിടിച്ചോ അങ്ങോട്ട് ചെയ്യും അന്നേരം ഇവിടെ പിടിച്ചോ ആ രണ്ട് ചോദിച്ചിട്ട് അങ്ങോട്ട് ചെയ്യും യെസ് പിടിച്ചോ അതിൻ്റെ അകത്ത് ഇറങ്ങിയില്ല ആളെ കൊടുക്കണത് സ്വന്തമായിട്ട് മുങ്ങിയിട്ട് പൊങ്ങാറ നമ്മളെ നീയാണ് ചാടരുത് വെള്ളം പൊങ്ങോ നോ
No, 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 no. Super, super. Come on. നിങ്ങൾ no, yes. ഞാനുണ്ടല്ലോ ഇതുകൊണ്ട് വെള്ളത്തിനടിക്കാൻ നീന്തി നോക്കട്ടെ കേട്ടോ. ഇതുകൊണ്ട് വെള്ളത്തിനടിക്കാൻ നീന്തി നോക്കാം. ഞാൻ പിടിക്കും. ഞാൻ നിന്നെ കാണില്ല. അയ്യോ എൻ്റെ ഇത് ഇവിടേക്ക് മഴയത്ത് കുളിക്കണവരുണ്ടല്ലേ. അയ്യോ 67 ആ ഓക്കെ. ഇവിടെ എത്ര മതിയില്ലേ? ഇത് പിന്നെ വേവ് പൂളാണ്, സാധാ പൂളല്ല, വേവ് പൂള്. അത് അവർ
ഗ്യാപ്പിട്ട് സമയങ്ങളിൽ ഇങ്ങനെ വേവ്സ് ഇങ്ങനെ സെറ്റ് ചെയ്തിട്ട് ആ സമയങ്ങളിൽ ഇങ്ങനെ നല്ല വേവായിരിക്കും. ഇതും രസമായിരുന്നു. പിന്നെ ഞങ്ങൾ അങ്ങനെ അറ്റത്തോട്ട് പോയില്ല, ഞങ്ങൾ അടുത്ത് തന്നെ നിന്നിങ്ങനെ കളിക്കുമായിരുന്നു. ഒത്തിരി ഫ്രണ്ടിലോട്ട് ഞങ്ങൾ പോയില്ല. പിന്നെ ഞങ്ങൾ ജംഗിൾ പൂൾ എന്ന് പറഞ്ഞൊരു ഇതുണ്ടായിരുന്നു. അതായത് ഒത്തിരി വെള്ളം നിൽക്കാതെ കുഞ്ഞുങ്ങൾക്ക് പിള്ളേർക്ക് കളിക്കാൻ പറ്റിയ പൂളായിരുന്നു അത്. ഞങ്ങൾ ജസ്റ്റ് ഇഹാന് വേണ്ടി ഒന്ന് പോയതാണ് അവിടെ. ഒത്തിരി ആഴമില്ല, നോർമൽ നമുക്ക് നമ്മുടെ കാലിൻ്റെ ഒരു നീ സൈഡ് വരെ ഉള്ള വെള്ളം മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ അവിടെ. ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല, ഇഹാൻ ഒറ്റയ്ക്ക് പോകാൻ പറ്റില്ല. ആ അങ്ങനെ ചെയ്തോ. എവിടെ വേറെണ്ടാ? അതെ, ചെറുതി തുടങ്ങാം. വാ, അവിടെ പിള്ളേ അവിടെ പ്രശ്നമൊന്നുമില്ല. കണ്ടോ കിഡ്സ്? ആ വേണ്ട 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 വേണ്ട, ഞാൻ പോയിട്ട് പോവാം. ആ പോരെ പോരെ. ആ കുഴപ്പമില്ല ആ വരും പോരെ. ആ അങ്ങനെ വെള്ളം ഉണ്ടായില്ല. ഇഹ ഒന്നോടെ വാ, മേളിൽ പോയിട്ട് അവിടെ പോയില്ല. ഇവിടെ വാ, ഇല്ല കയറി പോകാം. ഇല്ല കയറി പോയിട്ടാ ഒന്നോടെ മേളിൽ നിന്ന് ഉരുണ്ടോ വരാം. ഞാൻ പിടിക്കാം, ഞാൻ കൊടുക്കാം. കുഴപ്പമില്ല. ഇതില്ല അടുത്ത നിങ്ങളാണോ? ഇവിടെ
നിങ്ങൾ പറഞ്ഞോട്ടോ സ്നേഹോ ആ ഇതോ പോരട്ടെ പോരട്ടെ ആ Come on, yes, video. Come on. അവൻ നടക്കാതെ മുട്ടൂറ്റി ഞാനിപ്പോ ഇത് ഓണായി കിടന്ന ചാർജ് പെട്ടെന്ന് തീരും. അതുകൊണ്ട് ഞാൻ പിന്നെ റെക്കോർഡിംഗ് ആണ്. ഒരു ഊഹം വെച്ച് ഞാൻ പിടിക്കുന്നത് അവിടെ ഉണ്ടാവും എന്നുള്ള രീതിയിൽ. സെൽഫി എടുക്കുക അല്ലല്ല സെൽഫി എടുക്കാൻ നേരത്തെ പോരെ കേട്ടോ. ഇത് വാട്ടർ സ്പ്ലാഷ് എന്ന് പറഞ്ഞ റൈഡാണ്. നമ്മളിങ്ങനെ മേളിൽ നിന്ന് ഈ വണ്ടിയിൽ ഇങ്ങനെ പോയിട്ട് വെള്ളം ഇങ്ങനെ സ്പ്ലാഷ് ആകും. ഞങ്ങളതിൽ കയറിയില്ല. ഞങ്ങൾ ആ സമയത്ത് റെയിൻ ഡിസ്കോയിലായിരുന്നു. അപ്പോൾ രജീഷ് ചേട്ടനും ശിവായി മാത്രമേ കയറിയുള്ളൂ. അതൊരു വീഡിയോ ഉണ്ടല്ലേ ചെറുതായിട്ടുണ്ട്. ഇത് പറക്കരുത്. കുഴപ്പമില്ല പറ തന്നെ പോയിട്ടെന്ന് Come on, bro, come on. Yes. Yes. We did it. ഓടില്ല അയ്യോ മല്ലി സൂപ്പർ വല്ല തലയിടിക്കുക സിമ്പിളാ സിമ്പിൾ കൊള്ളാം കേട്ടോ. അത് മാത്രമേ തലയിടിച്ച് ഒരു പേടി മാത്രമേ ഉണ്ടായിരുന്നു. ഇവിടെ ഇറങ്ങണം തോന്നി കേട്ടോ. സ്റ്റക്കായി അതൊരു മെഷീൻ ഫെയിൽ ചടങ്ങണം. ദൈവമേ നമ്മളൊന്നിപ്പോ ആദ്യമായിട്ട് ഇവിടെ ചെക്കാൻ അത് നോക്കാം.
കുറച്ച് മുങ്ങൽ പരിപാടികളാണ്. ഞങ്ങൾ എല്ലാവരും മുങ്ങി മുങ്ങി അടിയിൽ നിന്ന് ഷൂട്ട് ചെയ്യുമായിരുന്നു. നിങ്ങൾ കണ്ടു നോക്ക്. കേട്ടോ ഞങ്ങൾക്ക് മുങ്ങിയിട്ട് ഫ്ലോപ്പ് ആയതുകൊണ്ട് രജിഷേട്ടൻ മാത്രം മുങ്ങിയപ്പോൾ നന്നായിട്ട് കിട്ടി. അതിൻ്റെ ഒരു അഹങ്കാരമായിട്ട് രജിഷേട്ടൻ മുങ്ങിക്കൊണ്ടേയിരിക്കുമായിരുന്നു. വെള്ളത്തിനടിയിൽ തന്നെയായിരുന്നു പുള്ളിക്കാരൻ. ഞാൻ മുങ്ങണ മുങ്ങിക്ക നോക്കട്ടെ, നിന്റെ മോൻ കാണാൻ പറ്റണോ നോട്ടെ. ഞാൻ മുങ്ങിയിരിക്കട്ടെ അവിടെ പിടിച്ചിട്ട്. മുങ്ങിയിരിക്കാൻ പറ്റുമോ? തുറന്നിരിക്കാൻ പറ്റുമോ? ഞാൻ മുങ്ങിയിരിക്കട്ടോ നോക്കട്ടോ. നേരോക്ക് വെള്ളത്തിലേക്ക് മുങ്ങിയിട്ട് മുങ്ങിയോ? പോട്ടെ പോട്ടെ. എപ്പോ നോക്കിയാലും മൂക്കിൽ വെള്ളം കയറിപ്പോലെ. പോവാം. ഞങ്ങൾ ആദ്യം ഞാനും സ്നേഹയും ഞാനും കൂടെ ഒന്ന് പോയായിരുന്നു അവർ വാട്ടർ സ്പ്ലാഷിൽ പോയ സമയത്ത്. പിന്നെ അവർ വന്നു കഴിഞ്ഞ് ഞങ്ങൾ പിന്നെയും പോയി 2 പ്രാവശ്യം കയറിയ ഒരു സ്ഥലമാണ് റെയിൻ ഡിസ്കോ. ഞങ്ങൾ ശരിക്കും എൻജോയ് ചെയ്തൊരു സ്ഥലമാണിത്.
ഞങ്ങളെല്ലാവരും ശരിക്കും എൻജോയ് ചെയ്തു. ഇനി ഞങ്ങൾ തിരിച്ച് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.